പട്ടയം റദ്ദാക്കിയതോടെ ജോയ്സ് ജോർജ് ഭൂമി കയ്യേറിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ ഉറപ്പ് പൊളിഞ്ഞു. അതേസമയം പട്ടയം റദ്ദാക്കും മുൻപ് തന്നോട് വിശദീകരണം തേടുകയോ നടപടി അറിയിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ജോയ്സ് ജോർജ് പ്രതികരിച്ചു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഒരു തുണ്ട് ഭൂമിയും വാങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബവക സ്വത്ത്, അദ്ദേഹത്തിൻ്റെ അച്ഛനോ മറ്റോ വിലക്ക് വാങ്ങിയ സ്വത്ത്, അത് മകനെന്ന നിലക്ക് ജോയ്സ് ജോർജിന് ലഭിച്ചിട്ടുണ്ട്. മെയ് 4 തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് മറുപടിയായാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ഈ പ്രസ്താവന നടത്തിയത്. എന്നാൽ മുൻ സർക്കാരിന്റെ കാലത്ത് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ നൽകിയ റിപ്പോർട്ടുകളിൽ ഈ ഭൂമി ഇടപാടിലെ ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തിയിരുന്നു. അത് അവഗണിച്ചാണ് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയതെന്ന് വ്യക്തം. ഭൂമി വാങ്ങിയതാണെന്ന് ജോയ്സ് ജോർജ് വ്യക്തമാക്കുകയും ചെയ്തു. പട്ടയമൊക്കെ കിട്ടുന്നത് ഞാൻ വാങ്ങിക്കുന്നതിനൊക്കെ മുമ്പാണ്, മറ്റാളുകൾക്കാണ്. ആ കാലത്ത് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് നമ്മളോട് ഒരു വിശദീകരണം ചോദിച്ചാൽ അതിന് വിശദീകരണം കൊടുക്കുകയും അതിന്റെ നടപടികൾ എടുത്താൽ എന്ത് നടപടിയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്ന നിലപാട് എല്ലാ കാലത്തും എടുത്തത്. കൈവശാവകാശം റദ്ദാക്കുന്നതിന് മുൻപ് തന്റെ ഭാഗം കേട്ടില്ലെന്ന് ജോയ്സ് ജോർജ് പരാതിപ്പെട്ടു. രേഖകൾ ഹാജരാക്കാൻ മാത്രമാണ് ആവശ്യപ്പെട്ടത്. മുൻകാലങ്ങളിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കാമെന്നും MP പറഞ്ഞു. 2018 വരെ കരം കെട്ടിയതിന്റെ ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്റെ കൈവശമുള്ള മുഴുവൻ രേഖകളും അവിടെ ഹാജരാക്കിയിട്ടുള്ളതാണ്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ന്യൂനതകളോ കുറവുകളോ നിയമവിരുദ്ധമായി നിങ്ങളിപ്പോ പറയുന്നത് പോലെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് ഒരു കാരണം കാണിക്കൽ നോട്ടീസോ വിശദീകരണമോ എന്നോട് ചോദിച്ചിട്ടില്ല. മൂന്നാറിനടുത്ത് വട്ടവട പഞ്ചായത്തിലാണ് കൊട്ടാക്കമ്പൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവ് കൃഷിയുണ്ടായിരുന്ന ഈ പ്രദേശത്ത് ജോയ്സ് ജോർജിനും ഭാര്യ അനൂപയ്ക്കും ഭൂമിയുണ്ടെന്ന തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിലെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് തട്ടിപ്പ് പുറത്തുവന്നതും അന്വേഷണം തുടങ്ങിയതും. മനോരമ ന്യൂസ്, ഇടുക്കി.